Hi friends, welcome to my channel Momo Talks. This is a variety video. I have two videos motivation. So, I have a vlog. I have Thrissur, Kakkathuruthi is a farm. That farm is a farm. That's we farmilote എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. കാരണം ഇത്ര ലെങ്തി ആണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കുറേ കാണാനുണ്ട്. സോ ഞാൻ വലിയൊരു ലെങ്തി വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വീഡിയോസ് ആയിട്ടാണ് എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ രണ്ട് വീഡിയോസ് നിങ്ങൾ കാണണം കേട്ടോ. ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പാർക്കാണ്. കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള ഒരു പാർക്കാണ്. അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഫാമിൻ്റെ എൻട്രൻസിൽ നിന്ന് കാണാൻ പറ്റുന്നത്. സോ പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർ ആദ്യം പാർക്കിലോട്ടായിരിക്കും ഓടുക. അത്രയും കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഫുള്ള് പച്ചപ്പാണ് ഈ ഫാമിലോട്ട് കയറിക്കഴിഞ്ഞാൽ. കുറേ കാണാനുണ്ട്. ഞാൻ ആദ്യത്തെ ഓരോ കാഴ്ചകളെക്കുറിച്ചും ഞാൻ കണ്ട ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തരാം. തൃശ്ശൂരൊക്കെ ഉള്ളവർക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. നഴ്സറി ഫാം വൈകിട്ട് 6 മണി വരെ ഉണ്ടാവുള്ളൂ. ഈവനിങ് ആയിട്ട് വരുമ്പോഴാണ് പ്രത്യേക ഒരു വൈബ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഫുള്ള് പച്ചപ്പും ആ ഒരു ഈവനിങ് വൈബ്സൊക്കെ പ്രത്യേക ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. യാത്രക്കാർക്ക് ബോട്ടിങ്ങും ഇവിടെ അവൈലബിൾ ആണ്. ബോട്ടിൽ ഇരുന്നിട്ട് ഇവർക്ക് ഫുള്ള് ചുറ്റിക്കറങ്ങി കാണാനുള്ള അവസരം ഇവർ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. സോ ഒരു പ്രത്യേക ഒരു വൈബാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു ആ പച്ചപ്പിലൂടെ നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കുറേ കിളികളും അപ്പോൾ ഇനി നമുക്ക് നഴ്സറീൻ്റെ ഉള്ളിൽ കയറാം. ഫുള്ള് ചെടി. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഫാം അറേഞ്ച് ആയിട്ടുള്ളത് ഒരു തോടുണ്ട് ചുറ്റും. ആ തോടിന് ചുറ്റും ചെറിയ ചെറിയ പാലങ്ങളാണ് മറ്റ് സൈഡിലേക്ക് നമുക്ക് കടക്കാനുള്ള ഒരു ഇതാക്കിയിട്ടുള്ളത്. പക്ഷെ ആ പാലം എന്ന് പറയുന്നത് നല്ല രസമാണ്. നോക്കി പാലം കുഞ്ഞു പാലാണ്. ഞാൻ ആ പാലം കടന്നിട്ട് പോകുന്നത് നമുക്കൊരു പ്രത്യേക ഒരു ഇതാണ്. ചെറിയൊരു പാലമാണ്, പക്ഷേ ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ കടക്കണം എന്നുണ്ടെങ്കിൽ ആ പാലം കടക്കണം. ഓരോന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ളതും അതിപ്പോൾ തന്നെ മാങ്ങ ഉണ്ട്. നല്ല രസമുണ്ട്. മാങ്ങക്ക് ഇങ്ങനെ നമുക്ക് തൊട്ട് നോക്കാൻ തരത്തിലാണ് ഓരോ മാങ്ങ മരത്തുമ്പോൾ നിൽക്കണമെന്നുണ്ടായിരുന്നത്. ഇനിയൊരു പ്രത്യേക ഒരു സംഭവം എന്ന് പറയണമെങ്കിൽ കുതിരയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. യാത്രക്കാരായിട്ടുള്ള പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് കുതിര സവാരി. അപ്പോൾ കുതിര സവാരി ഇവിടെ ഉണ്ട്. എത്രയോ 50 രൂപയോ 60 രൂപയോ മറ്റോ ഉള്ളൂ.
തന്നെ ഒരു ചെറിയ ട്രെയിൻ ഉണ്ട്, കുട്ടികൾക്കൊക്കെ അതിലിരുന്ന് എല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ട്രെയിനുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പല പല കാർട്ടൂൺ താരങ്ങളുള്ള ഒരു ട്രെയിനാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് തന്നെ അല്ല, മുതിർന്നവർക്കും ട്രെയിനിൽ യാത്ര ചെയ്യാം. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതായത് ഇവർ കുറേ ഇങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ വീഗാലാൻഡ് വണ്ടർലാൻഡിലൊക്കെ നമ്മൾ കളിക്കുന്ന ഒരു സംഭവമാണ് കാർ റേസിങ്. കുഞ്ഞു കാറുകൾ വെച്ചിട്ട് നമ്മൾ മുതിർന്നവരായാലും കയറിയിരുന്ന് പിള്ളേരുടെ കൂടെ കളിക്കാറുണ്ട്. ഞാനൊക്കെ കളിക്കാറുണ്ട്. ശോഭാ സിറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ സംഭവമുണ്ട്. അത് ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് പൈസ മറ്റേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പാരൻസൊക്കെ ആയിട്ട് വരുന്ന പിള്ളേർക്കൊക്കെ അങ്ങനെ കുറച്ച് നേരം ഇതിലൊക്കെ കളിച്ച് സ്പെൻഡ് ചെയ്യാവുന്നതാണ്. നല്ല രസമാണ്. കണ്ട കുട്ടികളുടെ ഒപ്പം മുതിർന്നവരും ഉണ്ട് കളിക്കാൻ. കണ്ടു നിൽക്കാനും ഭയങ്കര രസമാണ്. നമ്മൾ കളിച്ചില്ലെങ്കിൽ കുറച്ച് നേരം കണ്ടു നിൽക്കുമ്പോഴായാലും നല്ല രസമാണ്. ഇവിടെ ഫുള്ള് പാലങ്ങൾ പോലെയാണ് അവർ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇങ്ങനെ നടന്ന് ഫോട്ടോസ് എടുക്കാനും അവർ മുതിർന്നവർക്ക് ഇരിക്കാനൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെയുള്ള സ്പെഷ്യൽ എന്ന് പറയുന്നത് കുതിരകളാണ്. അവർ കുതിരകളുടെ ഒരു ഷെഡ് തന്നെ ഉണ്ട് അവിടെ. കുറേ കുതിരകളുണ്ട്. കുറേ കുതിരകൾ പുറത്ത് അവർ കെട്ടിയിട്ടുണ്ട്. കുതിരകൾ ഭക്ഷണം കഴിക്കുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറയണത് എമു ആണ്. അത് കുറച്ച് അങ്ങോട്ട് പോകണം. പക്ഷെ ഇതൊരു വലിയൊരു ഏക്കറടക്കമുള്ള സ്ഥലത്താണ് ഇത്ര അവർ സെറ്റാക്കിയിട്ടുള്ളത്. എല്ലാതരം കൃഷികളും അതുപോലെ എല്ലാ മൃഗങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ വീട്ടുകാരായിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് നേരം ഇരുന്നും വർത്താനം പറഞ്ഞു എല്ലാം ചുറ്റിക്കണ്ട് നടക്കുന്ന ഒരു പ്രത്യേക എന്താ പറയുക, മനസ്സിലെന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നു ഫാമിലി വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വരുന്നൊരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. ഇതിങ്ങനെ കുറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാവുന്ന കുറേ തിരിഞ്ഞൊക്കെ പോകാനുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് എല്ലാം കാണാം കൂടൊക്കെ. പിന്നെ ഞാൻ പോയെന്ന് പറയണത് ഇങ്ങനെ മണ്ണൊക്കെ നിറയെ ഉണ്ട്. നമുക്കങ്ങനെ നടക്കുമ്പോൾ ഫുള്ള് ചാടി കടന്നിട്ടൊക്കെ വേണം. പക്ഷെ നല്ല ഒരു വൈബാണ് കേട്ടോ. ഇങ്ങനെ കുറേ ചാടി കടന്നിട്ടൊക്കെ വേണം ആ ഫാമിലോട്ട് അങ്ങോട്ട് കയറാൻ. ഫാമിൽ എന്ന് പറയണമെങ്കിൽ കുറേ കോഴികളുണ്ട്, മുയലുകളുണ്ട്, അതുപോലെ ആട്ടിൻകുട്ടികളുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഓരോ വിസിറ്റേഴ്സ് ഇതേപോലെ വന്ന് നോക്കുന്നുണ്ട്. കൂടുതലും ഈ മൃഗങ്ങളോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് കൂടുതൽ ഈ ഫാം. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ആടിനെ കണ്ടിട്ടോ. ആട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ആടിനെ എന്നെ നോക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കി ആളെ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്യാം. കുറേ ഉണ്ട് ഇവിടുത്തെ ഭക്ഷണവും അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ കണ്ടവരെന്തായാലും ആ വീഡിയോ കാണണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.